ഹലോ അസ്സലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഒരു സ്വീറ്റ് ബണ്ണിൻ്റെ റെസിപ്പിയാണ്. ഇത് അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു ഐറ്റമാണ്, പക്ഷെ നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. നമുക്ക് ബേക്കറികളിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ എന്നാലും അത്ര ഫേമസ് ആയിട്ടുള്ള ഐറ്റം അല്ല, പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് അതേ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിൽ നമുക്കിത് എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതിൽ ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ സ്വീറ്റ് ബണ്ണല്ലേ, അപ്പോൾ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ എന്തായാലും ഇത് നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊരിക്കലും ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് പാലാണ് എടുക്കുന്നത്. ചെറിയ ചൂടുള്ള പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ ഈസ്റ്റ്. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് 1 ടീസ്പൂൺ ഈ ചെറിയ ചൂടുള്ള പാലിലേക്ക്, 1/2 കപ്പ് പാലിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഈ പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു 1/2 ടീസ്പൂണാണ് ഈസ്റ്റ് എടുത്തിട്ടുള്ളത്, ചെറിയ സ്പൂണ്. ഇപ്പം നമുക്ക് ടീസ്പൂണും ടേബിൾ സ്പൂണൊന്നും ചിലർക്കൊന്നും അറിയില്ല, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയുള്ള ചെറിയ സ്പൂണിന് 1 സ്പൂണ് ഈസ്റ്റും വലിയ സ്പൂണിന് 3 സ്പൂൺ പഞ്ചസാരയും. അപ്പോൾ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം ഒരു 5-10 മിനിറ്റ് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2 കപ്പ് മൈദയാണ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദ. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഒരു സ്വീറ്റ് ബണ്ണാണല്ലോ, അപ്പോൾ ചെറിയൊരു മധുരം, നല്ല മധുരമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു മധുരം. നമുക്ക് ഉള്ളിലുള്ള ഫില്ലിങ്സ് നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ബണ്ണിന് ചെറിയൊരു മധുരം മതി, നമ്മുടെ ബ്രെഡിൻ്റെ ഒക്കെ ഒരു മധുരം. അതിന് വേണ്ടിയിട്ട് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യ്, അതൊരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് 1 മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. 1 മുട്ട എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് ഒഴിക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഒരു ടേബിൾ സ്പൂൺ ഇതിൽ ബാക്കി വെക്കുക, അത് നമുക്ക് അവസാനം ആവശ്യമുണ്ട്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ആ പാത്രത്തിൽ തന്നെ ബാക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് നമ്മുടെ ഈ മൈദയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് എടുക്കാം. അതൊന്ന് അടച്ചിട്ട് മാറ്റിയെടുത്ത് വെക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ഈസ്റ്റ് ഉണ്ടല്ലോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് കുഴച്ചിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് പറ്റുന്നിടത്തോളം നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു ബോളാക്കിയിട്ട് എടുത്ത് വെക്കുക. അതിന് ശേഷം ഈ പാത്രത്തിൽ കുറച്ചൊരു സൺഫ്ലവർ ഓയിൽ അതിൻ്റെ മുകളിലും പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ആക്കിയിട്ട് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ഫില്ലിങ്സ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ബാക്കി കുറച്ച് ചേരുവകൾ കൂടി വേണം. ഞാൻ പിന്നെ ഒരു 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. ഒരു 1/2 കപ്പ് ടൂട്ടി ഫ്രൂട്ടി ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ, അപ്പോൾ കാണാത്തവരൊന്ന് പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത് ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 1/4 കപ്പ് ചെറീസ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു 1/4 കപ്പ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഞാൻ ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ കാഷ്യനട്ട്, അണ്ടിപ്പരിപ്പുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ് 1 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് മുറിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് പഞ്ചസാര, അതിലേക്ക് ഒരു 4-5 ഏലക്കായ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതും കൂടി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട്
കൊടുക്കണം. നന്നായിട്ട് അത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. ആ നെയ്യിൻ്റെ ടേസ്റ്റ്, നല്ല നെയ്യ് തന്നെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നെയ്യ് ലാസ്റ്റിലാണ് ചേർത്തത്, പക്ഷേ എന്നാലും നിങ്ങൾ ആദ്യം തന്നെ ചേർത്തുകൊണ്ട് എന്നിട്ട് ഒന്നിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ഫില്ലിംഗ് ആണ്, ഇതിൽ ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈസ്റ്റ് കുഴച്ച് വെച്ചത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ കുറച്ച് മൈദ ആക്കിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കുഴച്ച് സോഫ്റ്റ് ആക്കി എടുക്കുക. അപ്പോൾ കയ്യിൽ കുറച്ച് മൈദ ആക്കിയെടുത്താൽ അത് ഒട്ടി പിടിക്കൂല, അതുകൊണ്ട് കയ്യിൽ കുറച്ച് മൈദ ആക്കിയെടുത്തത്. എന്നിട്ട് നമുക്കിതൊന്ന് കറക്റ്റായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് 2 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഞാനിതിവിടെ കറക്റ്റ് സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 2 ബോൾ ആക്കിയിട്ടുണ്ട്, ചെറിയ 2 ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. കുറച്ച് മൈദമാവ് തൂവിയിട്ട് അതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ച് വലുപ്പത്തിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം കുറച്ച് കനത്തിൽ തന്നെയാണ് ഞാൻ പരത്തിയിട്ടുള്ളത്. അത് ഇനി ഞാനിവിടെ ബേക്കിംഗ് ട്രേയിലാണ്, കേക്കൊക്കെ ഉണ്ടാക്കുന്ന കേക്ക് പാനിലാണ് വെക്കുന്നത്. അതിലേക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ കുറച്ച് കുറവാണെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് അതിൻ്റെ സെൻറ്ററിലേക്ക് ആക്കി കൊടുക്കുക. സൈഡിലോട്ട് പോവാതെ കറക്റ്റ് സെൻറ്ററിലാക്കി കൊടുക്കുക. സൈഡിൽ എല്ലാ ഭാഗത്തുനിന്നും സൈഡിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അവിടെ കുടുങ്ങി നിന്നാൽ. അപ്പോൾ അതുകൊണ്ട് സൈഡിൽ നിന്ന് കുറച്ചൊന്ന് ഒരു 1/2 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു സെൻറ്റിമീറ്ററൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ബോളും കൂടി അതുപോലെ കറക്റ്റായിട്ട് പരത്തിയെടുക്കുക. ആ ഒരു സൈസിൽ കിട്ടുന്ന അതേ ഒരു സൈസിൽ നമുക്ക് പരത്തിയെടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് അത് വെച്ച് കൊടുക്കുക. ഓക്കെ, മനസ്സിലായല്ലോ? കറക്റ്റ് അതേ ഷേപ്പിൽ ആക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡ്സൊക്കെ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്തെടുക്കുക. അതൊന്ന് ജസ്റ്റ് ഒട്ടിച്ച് കൊടുക്കുക. വിരൽ വെച്ചിട്ടൊന്ന് അമർത്തിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതവിടെ നന്നായിട്ട് ഒട്ടിയിട്ട് കിട്ടും. അപ്പോൾ കറക്റ്റായിട്ടൊന്ന് എല്ലാ സൈഡിലും ഒട്ടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 1/2 മണിക്കൂറിന് ശേഷം ഇത് തുറന്ന് നോക്കിയതിന് ശേഷം വീണ്ടും അതിൻ്റെ സൈഡൊക്കെ ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്ത് അമർത്തി കൊടുക്കുക. ചിലപ്പോൾ വിട്ട് പോന്നിട്ടുണ്ടാവും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കുക. അത് വല്ലാതെ പൊങ്ങി വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ആദ്യം മാറ്റി വെച്ച മുട്ടയാണിത്. ഒരു ടീസ്പൂൺ മുട്ടയുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലും കൂടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മുട്ടയും 1 ടേബിൾ സ്പൂൺ പാലും. ഇതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ആക്കിയാലും മതി, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. ഇനി ഇത് നമുക്ക് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്നത് പോലെ ബേക്ക് ചെയ്തെടുക്കാം. ഒരു 1/2 മണിക്കൂർ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതായിരുന്നു. ഇതിൽ 1/2 മണിക്കൂർ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. കണ്ടല്ലോ, 1/2 മണിക്കൂറിന് ശേഷം ഞാനിത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ നന്നായിട്ട് ആയിട്ടുണ്ട്. ഒരു പപ്പടക്കോല് വെച്ച് കുത്തി നോക്കിയപ്പോൾ ഇതിലൊന്നും പിടിച്ചിട്ടില്ല. കറക്റ്റായിട്ട് ഇത് വെന്തിട്ടുണ്ട്, ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്നും എടുത്തു മാറ്റാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൽ നിന്നും മാറ്റിയെടുത്തതിന് ശേഷം ആ ചൂടോടെ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ആക്കി കൊടുക്കാം. ആ ബട്ടർ ഞാനൊരു ഫോർക്കിൽ ഇതുപോലെ വെച്ചിട്ട് പതുക്കെ ഇങ്ങനെ അതിലൂടെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ലൊരു ഗ്ലൈസിങ്ങുമാണ്, നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എല്ലായിടത്തും ഇതുപോലെ ബട്ടർ തേച്ചിട്ട് ഒന്ന് കറക്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം നമുക്ക് ഒരു ക്ലോത്ത്, ഒരു ചെറിയൊരു ടവലോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ചെറിയൊരു നനവിൽ ഒന്ന് നനച്ചിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊരു 10 മിനിറ്റ് ചൂട് പോകുന്നത് വരെ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അതിന് ശേഷം നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ഒരു കത്തിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ നിന്നും അടർത്തിയെടുക്കാം. അപ്പോൾ സൈഡിലൂടെ ഒന്ന് ആക്കിയതിന് ശേഷം കണ്ടല്ലോ നമ്മുടെ ബണ്ണ് നല്ല സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. സൈഡൊക്കെ കണ്ടല്ലോ നല്ല ബ്രൗണിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആട്ടോ. ആ ഒരു സൈഡൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ്, കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് ബേക്കറിയിൽ നിന്ന് ഇതുപോലെ വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ നമുക്ക് എളുപ്പത്തിൽ ഇതുപോലെ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എന്നാലൊരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ഇത് കേക്കിൻ്റെ ഒന്നും ടേസ്റ്റ് അല്ല, സ്വീറ്റ് ബണ്ണല്ല, നല്ല സോഫ്റ്റ് നല്ല സ്പഞ്ചി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ടേസ്റ്റൊക്കെ ഒന്ന് മാറി കേക്കൊന്നും അല്ലാതെ ഇതുപോലെയൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഇതൊരിക്കലും ഫ്ലോപ്പായി പോകില്ല കേട്ടോ. ഞാൻ പറഞ്ഞ അതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ കറക്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കറക്റ്റ് കണ്ടല്ലോ, നല്ല കളറിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട്
നിങ്ങൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ റിസൾട്ട് എന്നുള്ളത് ഒന്ന് കമൻസിലൊക്കെ അറിയിക്കുക. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്സൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആട്ടോ. ഇനിയിപ്പോൾ ട്യൂട്ടി ഫ്രൂട്ടിയും പിന്നെ ചെറീസൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് ആരും ഇതിങ്ങനെ ഉണ്ടാക്കാതിരിക്കരുത്. ഇതിൽ തേങ്ങ മാത്രം, നമുക്ക് തേങ്ങ ചിരവിയത് മാത്രം പഞ്ചസാരയും ഏലക്കായും വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെയെങ്കിലും ഉണ്ടാക്കി നോക്കുക, ഇത് സാധനങ്ങൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇല്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.